അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഇതുപോലെ പീച്ചിങ്ങ കൊണ്ട് നല്ല സൂപ്പറായിട്ടുള്ള കറിയാണ്. ഫൈബർ ധാരാളം ഉള്ളതാണ്, അതേപോലെ കുറേ പോഷകങ്ങളുള്ളതാണ് ഈ പീച്ചിങ്ങ എന്ന് പറയുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കും അറിയിക്കണം. ഇത് എപ്പോഴും ഇതുപോലത്തെ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ച് കഴിക്കണം കേട്ടോ, നല്ലതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഈ പീച്ചിങ്ങ കൊണ്ടുള്ള റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഒരു പീച്ചിങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. അതിങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത്ര നീളം കൂടുതലായതുകൊണ്ടേ രണ്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതുപോലെ നമ്മൾ എപ്പോഴും ഇത് വാങ്ങിക്കുമ്പോഴേ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ളത് നോക്കി വാങ്ങിക്കണം. അതാകുമ്പോൾ വലിയ കുഴപ്പം കാണത്തില്ല, കൂടുതൽ മുറ്റിയതായിട്ടിരിക്കില്ല. തീരെ വളഞ്ഞു നിന്ന് നോക്കി വാങ്ങിക്കരുത്, ഇങ്ങനെ കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത് വന്നിട്ട് വളരെ നല്ലതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ സ്കിന്നൊന്ന് നമുക്ക് മാറ്റണം. പീലർ വെച്ച് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കത്തി വെച്ച് ചെയ്യാം. ഓക്കെ, പീലർ വെച്ച് എടുക്കാം. വീട്ടിലൊക്കെ വളർത്തുന്നതാണെങ്കിൽ വീട്ടിലൊക്കെ വരുന്ന കൃഷി ചെയ്യുന്നതാണെങ്കിൽ നമുക്ക് തൊലിയൊന്നും അങ്ങനെ കംപ്ലീറ്റ് എടുക്കണ്ട. ഇതിൻ്റെ തോട് തന്നെ വളരെ പോഷകമുള്ളതാണ്. ഇതിൻ്റെ തോടെടുത്ത് തന്നെ ഒരുപാട് റെസിപ്പീസൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് കാരണം ഞാനിപ്പോൾ സ്കിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്യാമെന്ന് വിചാരിച്ചു. കണ്ടോ, ഇതുപോലെ നമ്മൾ പീലർ വെച്ചോ, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കത്തി സൗകര്യമാണെങ്കിൽ കത്തി വെച്ചോ എടുക്കാം. ഇതുകൊണ്ട് ചട്നി ഉണ്ടാക്കാം, കുറേ റെസിപ്പീസ് ഉണ്ട്. മസാല ഉണ്ടാക്കാം, കുറേ ഉണ്ടാക്കാം കേട്ടോ. അത്രയും ഹെൽത്തിയാണ്. നമ്മുടെ ഇവിടെ അധികമായിട്ട് ആരും യൂസ് ചെയ്യുന്നില്ല, പക്ഷെ അത് വാങ്ങിക്കണം. എല്ലാവരും വാങ്ങിച്ച് ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യണം. ഞാൻ കാണുമ്പോഴൊക്കെ ഇത് കിട്ടുകയാണെങ്കിൽ വാങ്ങിക്കും, പക്ഷെ മിക്ക കടകളിൽ കാണത്തില്ല. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഞാൻ മുഴുവനും ചെയ്തെടുക്കാം. അപ്പോൾ കണ്ടോ, എൻ്റെ തൊലിയൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പം നമ്മളിപ്പോൾ ഇത് കളയുന്നു. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കാമായിരുന്നു, പക്ഷേ ഞാൻ ചെയ്യുന്നില്ല ഇപ്പോൾ. ഓക്കെ, ഇത് നമ്മളെടുത്തപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. അതുപോലെ ചെറിയ കളർ ഇങ്ങനെ ഉണ്ടായിരുന്നാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്കിത് ഇനി കഴുകിയിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഞാനത് കഴുകിയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ അഗ്രഭാഗം കട്ട് ചെയ്ത് കളയണം. ഓക്കെ, നല്ല കുഞ്ചാണ്, ഇത് കളയാൻ അകത്ത് വിത്തൊന്നും വലിയ ഇതായിട്ടില്ല. പിന്നെ വിത്തിയതാണ്, അകത്ത് വിത്തുകളൊക്കെ അങ്ങനെ ഹാർഡായിട്ടുള്ള വിത്തുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് മാറ്റണം. ഓക്കെ, അപ്പം ഞാൻ നോക്കി വാങ്ങിച്ചുകൊണ്ട് നല്ലത് കിട്ടി. കയ്യിലൊക്കെ നോക്കാൻ അറിയാൻ പറ്റും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നീണ്ടിരിക്കുന്ന നോക്കണ്ടോ, അകത്തൊന്നും വിത്തുകളൊന്നും ഇതായിട്ടില്ല. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ പീസസായിട്ട് കട്ട് ചെയ്യാം. കണ്ടോ, ഇതുപോലെ ഞാൻ മുഴുവനും കട്ട് ചെയ്തേക്കാം. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ 1/2 കപ്പ് തോരപ്പരിപ്പ്. നമ്മൾ സാമ്പാറൊക്കെ വയ്ക്കുമല്ലോ, ആ പരിപ്പ് നല്ല രീതിയിൽ കഴുകിയിട്ട് വരാം. അപ്പോൾ ഞാൻ ആ പരിപ്പ് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഒരു 10 ചെറിയ ഉള്ളി ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒരു 10 ആണ്. ഓക്കെ, അതിട്ട് കൊടുത്തു. ഇനിയിപ്പോൾ നമ്മളിൽ ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞിട്ട് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡറാണിത്. ഓക്കെ, 1/2 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കണം. 1/2 കപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ശകലം ഉപ്പും കൂടെ ഇട്ടിട്ട് കുക്കറിൽ വെച്ച് ഒരു വിസിൽ വച്ചിരുന്നാൽ മതി. ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഓക്കെ, ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പം മൂടി വെച്ച് നമുക്ക് ഒരു വിസിൽ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വിസിൽ വന്നോട്ടെ. അപ്പം ഞാൻ അതിനായിട്ട് ഒരു പകുതി സവാള ഇതുപോലെ കട്ടി വെച്ചിട്ടുണ്ട്. ഒരു ടൊമാറ്റോ, ഒരു വലിയ പച്ചമുളക് അരയ്ക്കാനാണ് 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറുത് എരിവില്ലാത്താണെങ്കിൽ 6 വരെ എടുക്കാം. അത് നിങ്ങളുടെ എരിവ് നോക്കി ചേർത്തോണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഒരു 1/2 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്.
അര കപ്പ്. സാധാരണ നമ്മളൊരു ഗ്ലാസ്സിന് അര ഗ്ലാസ്, 2 പിടി ആയിട്ട് വരും. ഓക്കെ, അതിൽ നമുക്കിപ്പോൾ ജീരകം ചേർക്കണം. ഒരു 1.5 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. കൂടിപ്പോണ്ട ജീരകം കേട്ടോ, കഷ്ടിച്ച് 1.5 ചേർക്കുന്നേ ഉള്ളൂ. ഇതിൽ നമ്മൾ പച്ചമുളകും കൂടെ ഇട്ടിട്ട് അരച്ചെടുക്കണം. കണ്ടോ, ഞാൻ ആദ്യം എടുത്ത് വെച്ചിരുന്ന പച്ചമുളക് രണ്ടായിട്ട് വെച്ചിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ അരച്ചെടുത്തിട്ട് വരാം. ഓക്കെ, ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. ഇരുന്നോട്ടെ, ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ 2 സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കാം. ഓയിൽ ചൂടാകട്ടെ. ഓയിൽ ചൂടായിട്ടുണ്ട്. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഈ ഉഴുന്ന് പരിപ്പ് വന്നിട്ട് കടുക് വറുക്കാനായിട്ട് നമ്മളിടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഉഴുന്ന് പരിപ്പ് ചേർക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഒരു 3 വറ്റൽമുളക് ഞാനിട്ട് കൊടുക്കുന്നു. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഉഴുന്ന് വെച്ച് കുറച്ച് ആട്ടിട്ട് കരിഞ്ഞു പോകുക. കരിഞ്ഞ് കുറച്ച് വെച്ചോളാം. ഇതിൻ്റെ കൂടെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള. ഇങ്ങനെ നമ്മൾ കടുക് വറുക്കുമ്പോൾ പ്രത്യേകം ഒരു ടേസ്റ്റ് കിട്ടും കേട്ടോ. സവാള കുറച്ച് സവാള വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരുന്ന ടൊമാറ്റോയും കൂടെ ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ ഒന്ന് സോഫ്റ്റ് ആയിട്ടിട്ടെ. പരിപ്പ് ഒരു വിസിൽ വന്നിട്ട് സ്റ്റീമൊക്കെ പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം. തീരെ കുഴയുണ്ട പരിപ്പ്, അതുകൊണ്ടാണ് ഒരു വിസിൽ വയ്ക്കാമെന്ന് പറഞ്ഞത്. മതി, നമുക്ക് ഇത്രയും വെന്ത് കിട്ടിയാൽ മതി. ഓക്കെ, കണ്ടോ, വെന്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം. പീച്ചിങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഇത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ്. നമ്മൾ ചട്നിയൊക്കെ അരയ്ക്കുമ്പോഴേ ഇതുപോലെ വഴറ്റിയിട്ടാണ് ചെയ്യുന്നത്. ചട്നിയൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ഈ പീച്ചിങ്ങാന്നൊന്നും പറയാനേ പറ്റത്തില്ല. ഒന്ന് മൂടി വയ്ക്കാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. ആ പീച്ചിങ്ങയിലും സവാളയിലൊക്കെ ഉള്ള വെള്ളം ഇറങ്ങിയിട്ട് ഒന്ന് സോഫ്റ്റ് ആയി കിട്ടണം. തുറന്ന് നോക്കിയിട്ട് നമുക്ക് ഇറക്കി കൊടുക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. കുറച്ചുകൂടെ വേണ്ടി കിട്ടാനുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. വഴണ്ടിട്ടുണ്ട്. വെന്ത് കിട്ടണം കേട്ടോ. പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ്. എന്നാലും നമ്മൾ വെന്തിട്ടുണ്ടെന്ന് നോക്കണം. നമ്മളിതിന് വെള്ളമൊന്നും ചേർത്തിട്ടില്ല. വെള്ളം ചേർത്താണ് ഇത് വഴറ്റാനായിട്ട് ഇട്ടത് കേട്ടോ. ഒരു പീസ് എടുത്തിട്ട് കുറച്ചുകൂടെ വഴറ്റിട്ടുണ്ട്. ഒരു മിനിറ്റ് കൂടെ കിടക്കും. നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. നമുക്ക് വേസ്റ്റ് വെച്ചിരുന്ന പരിപ്പ് ഇതിൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ അതും കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എത്ര ഗ്രേവിയാണോ ആവശ്യം അതിന് തക്കവണ്ണമുള്ള വെള്ളം ചേർത്തോണം.
ഒരുപാട് വെള്ളമായി പോയാൽ കൊള്ളത്തില്ല കേട്ടോ. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാനുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചോളൂ. തേങ്ങയുടെ പച്ചമണം ഒന്ന് മാറണം. നമുക്ക് ചപ്പാത്തിക്ക്, ദോശയ്ക്ക്, അതേപോലെ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലൊരു കറിയാണ്. എല്ലാം കൂടെ മിക്സ് ചെയ്തു. നമുക്ക് ഇത്രയും മതി, ഈ കൂടുതൽ വെള്ളം വേണ്ട. വെച്ചാൽ കണ്ടോ, ചോറിന് ഒഴിച്ച് വയ്ക്കാനും കൊള്ളാം, ചപ്പാത്തിക്കൊക്കെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ ഉപ്പൊന്ന് ചെക്ക് ചെയ്യാം. പോരാ, ആദ്യം നമ്മൾ കുറച്ച് വേവിക്കായിട്ടതല്ലേ ഉള്ളൂ, ഇത്രയും ചേർക്കുന്നേ. ഇപ്പോൾ എരിവ് കറക്റ്റായിട്ടുണ്ട്. നിങ്ങൾ പച്ചമുളകിൻ്റെ എരിവ് നോക്കി വേണം ചേർക്കാൻ. ചെറിയ പച്ചമുളക് ഭയങ്കര എരിവായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന പച്ചമുളകിൻ്റെ എരിവ് അറിയാമല്ലോ, അതനുസരിച്ച് ചേർക്കണം കേട്ടോ. മതി, സാൾട്ട് മതി. ഒന്ന് തന്നെ തിളക്കട്ടെ. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ടതിന് ശേഷം ഒരുപാട് അത് തിളപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ആ പച്ചമണം മാറുന്ന വരെ മാത്രം ഒന്ന് തിളപ്പിച്ചാൽ മതി. നമുക്ക് എരിവ്, ഉപ്പ് എല്ലാം ഇത് കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും തിക്കായിട്ട് മതി ഗ്രേവി. ഓക്കെ, ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ബൗളിലോട്ട് മാറ്റാം. നമ്മുടെ പീച്ചിങ്ങോട്ടുള്ള കറി സൂപ്പറായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വളരെ നല്ലതാണ് ആരോഗ്യത്തിന്. അതുകൊണ്ട് ഇതുപോലത്തെ വെജിറ്റബിൾസൊക്കെ വാങ്ങിച്ച് കഴിക്കണം. കണ്ടോ, ചോറിൻ്റെ കൂടെ ഇതിട്ട് കുഴച്ചിട്ട് ഒരു പപ്പടം കൂടെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. വേറെ ഒരു കറിയും ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. താങ്ക് യു.